അതുകൊണ്ട് ഈ കൊള്ളത്തിൽ മകൻ ഈ തലേക്കൂടി ഞാൻ ഒഴിക്കുക, തലേക്കൂടി ഞാൻ ഒഴിക്കുക. അത്ര വിഷമമുണ്ട് എനിക്ക്. ഈ വീഡിയോ ഇതിനോടകം നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെ പരവൂരിൽ നടന്നൊരു ഇൻസിഡൻ്റ് ആണിത്. എനിക്കിതിലൊന്നേ പറയാനുള്ളൂ. ഈ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ചെറുപ്പക്കാരെ ആണെങ്കിലും ആരായാലും ഇങ്ങനെ കുത്തി അവർ സങ്കടപ്പെടുമ്പം സന്തോഷിക്കുന്നു, അവർ വേദനിക്കുമ്പം സന്തോഷിക്കുന്ന ഒരു വൃത്തികെട്ട വർഗമുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാം സമ്പാദിച്ചു, ഞങ്ങൾക്കെല്ലാം ഉണ്ട്, ഞങ്ങൾ മാത്രം മുന്നിൽ നിന്നാൽ മതി എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ. ഒരു സമയത്ത് നിങ്ങളത് മാറ്റി പറയും. കാരണം നിങ്ങൾ ഇന്ന് കുത്തി നോവിക്കുന്നവരുടെ വേദന ഒരു സമയത്ത് നിങ്ങളും അറിയും. കാരണം കാലം എന്നും മറുപടി പറഞ്ഞിട്ടേ പോയിട്ടുള്ളൂ. അപ്പം അഹങ്കരിക്കുമ്പം ഒന്ന് ആലോചിച്ചാൽ മതി. ജനിച്ച് വീഴുമ്പോഴും ഒന്നും കൊണ്ടല്ല വരുന്നത്, പോകുമ്പോഴും ഒന്നും കൊണ്ടും പോത്തുമില്ല. ശരിയെന്ന്.